അത്യുന്നതനായ ദൈവത്തിൻ്റെ നിസ്തുല നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വീണ്ടും വരുന്നവനും വിശ്വസ്ത സാക്ഷിയുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും സന്തോഷങ്ങൾക്ക് മുന്നിലും നമ്മെ നടത്തിയ ഒരു ദൈവമുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും കണ്ണുനീരിന് പിന്നിലും നമ്മെ നടത്തുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും സങ്കടങ്ങൾക്ക് കൂടെയും നമ്മെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ആരും സഹായമില്ലാതെ എങ്ങോട്ട് പോകണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ ഓടിവന്ന് ചേർത്ത് നിർത്തുന്ന ഒരു ദൈവമുണ്ട്. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ വന്നപ്പോൾ, നല്ല വസ്ത്രങ്ങൾ വാങ്ങാൻ കഴിയാതെ വന്നപ്പോൾ, മറ്റുള്ളവർ നമ്മെ കാണാതെ പോയപ്പോൾ നമ്മെ കണ്ടെത്തിയ ഒരു ദൈവമുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ, സാമ്പത്തിക അടിസ്ഥാനത്തിൽ, മറ്റു കഴിവുകളുടെ ഏറ്റക്കുറച്ചിലുകളിൽ പലരും നമ്മെ മാറ്റി നിർത്തിയപ്പോൾ നമ്മുടെ വിഷമങ്ങളൊക്കെ മനസ്സിലാക്കുവാനും ആ അവസരങ്ങളിലൊക്കെ പലരെയും നമ്മുടെ മുന്നിലേക്ക് അയച്ച് തൻ്റെ വിഷമങ്ങളൊക്കെ പരിഹരിച്ചു തന്ന ഒരു ദൈവമുണ്ട്. രോഗപീഠകളാൽ നാം ക്ഷീണിച്ചിരിക്കുമ്പോഴെല്ലാം ഒരു കൈത്താങ്ങായി മറ്റൊരാളെ നമുക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ നമുക്ക് ഒരേ മനസ്സോടുകൂടി പാടി സ്തുതിക്കാം, നന്ദി കരേറ്റിടാം. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ? അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ? നിന്നെ വിളിച്ചവനുണ്മയുള്ളോൻ കണ്ണിൻ മണി പോലെ കാത്തിടുമേ. അന്ത്യം വരെ വഴുതാതെ അവൻ താങ്ങി നടത്തിടും പൊൻകരത്താൽ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ? അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി